പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സഡാക്കോ പക്ഷികളെ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് സഡാക്കോ പക്ഷിയെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. 1945 ആഗസ്റ്റ് 6 ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത്. ഹിരോഷിമയെ ബോംബ് വർഷിച്ചതിൽ ഒരു രക്തസാക്ഷിയായിരുന്നു സഡാക്കോ സസാക്കി എന്ന പെൺകുട്ടി. അണുബോംബിൻ്റെ റേഡിയേഷൻ കാരണം സഡാക്കോ സസാക്കിക്കും ക്യാൻസർ പിടിപെട്ടു. ജപ്പാൻകാരുടെ വിശ്വാസം പേപ്പർ കൊണ്ട് 1001 പക്ഷികളെ ഉണ്ടാക്കിയാൽ അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്നതായിരുന്നു. അങ്ങനെ രോഗശമനത്തിനായി സഡാക്കോ സസാക്കി പക്ഷികളെ നിർമ്മിച്ചുകൊണ്ടിരുന്നു. തൻ്റെ 12ാമത്തെ വയസ്സിൽ ആശുപത്രിയിൽ ആയിരുന്ന സമയത്ത് പോലും സഡാക്കോ ധാരാളം പക്ഷികളെ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. അവൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന പക്ഷിയാണ് സഡാക്കോ പക്ഷികൾ. ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് സ്കൂളുകളിൽ ഈ പക്ഷികളെ നിർമ്മിക്കാറുണ്ട്. 1945 ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചപ്പോൾ സഡാക്കോ സസാക്കിക്ക് അനുഭവപ്പെട്ട പോലെ ധാരാളം പേർ രോഗബാധിതരായി. അനേകായിരം പേർ മരണപ്പെടുകയുമുണ്ടായി. ഹിരോഷിമയിൽ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ മുൻപ് തയ്യാറാക്കിയിരുന്നു. അത് കാണാത്തവർ ഈ ഡിസ്ക്രിപ്ഷന് തൊട്ട് താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കാണാവുന്നതാണ്. പക്ഷിയെ എങ്ങനെയാണ് നിർമ്മിക്കുക എന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഒരു A4 ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സഡാക്കോ പക്ഷി നിർമ്മിക്കാൻ പോകുന്നത്. നമുക്കിതിന് സമചതുരാകൃതിയിലുള്ള ഒരു പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ഈ A4നെ ഒരു വശം ഇതുപോലെ മടക്കുക. ശേഷം അധികം വരുന്ന ഈ ഒരു ഭാഗത്ത് അതുകൂടി മടക്കി അവിടുന്ന് മുറിച്ച് കളയാൻ നമുക്ക്. ഇപ്പോൾ ലഭിച്ച നമുക്ക് സമചതുരാകൃതിയിലൊരു കഷ്ണമാണ്. ഇത് അളന്ന് മുറിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് എളുപ്പ രീതിയിലായതുകൊണ്ട് A4 ഇങ്ങനെ മടക്കി നമ്മൾ വേഗത്തിൽ ചെയ്തു എന്ന് മാത്രം. വീണ്ടും അതിന് ഒരു മടക്കൂടി മടക്കുക. എന്നിട്ട് ത്രികോണ രൂപത്തിലാക്കുക. ശ്രദ്ധിക്കാതെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നോക്കുക. ശേഷം ഇതിൽ ആദ്യത്തെ ഭാഗം അതിൽ വീണ്ടും സമചതുരാകൃതിയിൽ മടക്കുക. ശ്രദ്ധിക്കുക എങ്ങനെയാണ് അത് ചെയ്ത് നോക്കുക. ആ മടക്കിൻ്റെ ഉള്ളിൽ വിരലിട്ട് അത് വിടർത്തിക്കുന്നത് സമചതുരാകൃതിയിലാണ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മടക്ക് ജസ്റ്റ് മടക്കി കഴിഞ്ഞാൽ അടുത്ത ഭാഗം കൂടി ഇതുപോലെ സമചതുരാകൃതിയിലാക്കുന്നതിന് സഹായകമാകും. ആ ഒരു വശവും ഇതുപോലെ മടക്കും. പേപ്പറിൻ്റെ 4 മൂലകൾ ഒരുമിച്ച് പിടിച്ചിട്ട് ഇതുപോലെ സമചതുരാകൃതിയിലേക്ക് കൊണ്ടുവരാനും ഇത് കഴിയുന്നതാണ്. കുറച്ചുകൂടി എളുപ്പം ഈ രീതിയിലാണെന്ന് മാത്രം. നേരത്തെ പറഞ്ഞ 4 മൂലയുടെ എല്ലാ ഭാഗം കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സമചതുരാകൃതിയിലാക്കാം. നോക്കാം. ഇതിന് തന്നെ
ആ മടക്ക് വരുന്ന ഭാഗത്ത് ഏകദേശം നടുഭാഗത്തായിട്ട് ഒരു അടയാളമുണ്ട്. ഈ പെൻസിൽ കൊണ്ട് പോയിന്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ നഖം കൊണ്ട് ജസ്റ്റ് അമർത്തി പിടിച്ചാൽ മതി. അവിടെ മടക്കാനുള്ളതാണ്. അപ്പോൾ കൃത്യം നടു വരാൻ വേണ്ടിയിട്ടാണ് അവിടെ. അപ്പോൾ അങ്ങനെ മടക്കി അടയാളപ്പെടുത്തി ഏകദേശം അടയാളപ്പെടുത്തിയ ഭാഗത്ത് മടക്കി വെച്ചു. ശ്രദ്ധിക്കുക, നമ്മൾ മടക്കുകളുള്ള വശത്തു നിന്നാണ് നേരെ ഇങ്ങനെ പകുതി ഭാഗം നോക്കിയിട്ട് മടക്കി വെച്ചു. പകുതി ഭാഗം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വലതുവശത്ത് മടക്കുന്ന സമയത്ത് പകുതി അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വരില്ല. അത് കാരണമാണ് കൃത്യം പകുതി അടയാളപ്പെടുത്തിയ ശേഷമാണ് അത് മടക്കുന്നത്. ശേഷം വലതുവശത്തു നിന്നും ഇടതുവശത്തു നിന്നും ബാക്കി നിൽക്കുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വയ്ക്കാം. വീണ്ടും ഒരു ത്രികോണത്തിൻ്റെ രൂപത്തിലാണ് വന്നത്. അപ്പോൾ ഈ മടക്ക് നമ്മളിപ്പോൾ ഇനി വരാൻ പോകുന്ന മടക്കുകൾ സൗകര്യത്തോടു കൂടി ചെയ്യാവുന്ന രീതിയിൽ അടയാളം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഈ മടക്കുകൾ വീണ്ടും മടക്കിയത് നിവർത്തുകയാണ്. ഒരു വശം തുറക്കുന്ന സമയത്ത് ഈ രീതിയിലാണ് വരുന്നുണ്ടാവുക. അപ്പോൾ മടക്കുകൾ നേരെ ഉള്ളിലേക്ക് മടക്കാണ് വേണ്ടത്. നേരത്തെ മടക്കിയ സമയത്ത് ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ആ അടയാളത്തിൽ കൂടെ ഉള്ളിലേക്ക് മടക്കുക. ഈ അടയാളം പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഇപ്പോൾ രണ്ട് വശവും മടക്കിയത്. ഇപ്പോൾ നമുക്ക് ലഭിച്ച ഭാഗം നോക്കാം. ഇതേപോലെ മറുവശത്ത് നമുക്ക് മടക്കേണ്ടതായിട്ടുണ്ട്. വശങ്ങളൊക്കെ ഒന്ന് ബലത്തിൽ അമർത്തി കൊടുക്കാം. ഇവിടെ നമുക്ക് മടക്കാനുള്ള ഭാഗങ്ങളുടെ അടയാളം വന്നിട്ടുണ്ട്. ആ പാടുകൾ വന്ന വശം ഉള്ളിലേക്ക് മടക്കാം. ഈ ഭാഗവും നേരത്തെ ചെയ്ത പോലെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശം ഒരുപോലെ ആയിട്ടുണ്ട്. ഇവ നടുഭാഗം നമ്മൾ മടക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് വശം ഒരേ വശത്തേക്ക് മടക്കും. അതുപോലെ മറുഭാഗം നമ്മൾ ചെയ്ത് തന്നെ രണ്ടൊരു പോലെ ലഭിക്കുന്നത്. ഇരുപത്തിൻ്റെ മുകളിൽ രണ്ട് ഭാഗം കൊമ്പ് പോലെ നിൽക്കുന്നുണ്ട്. അത് ഒന്ന് നമുക്ക് പക്ഷിയുടെ വാലായിട്ടും ഒന്ന് കൊക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടി രണ്ടും അതിൻ്റെ ആ വശങ്ങളിലേക്ക് ചെറുതായിട്ടൊന്ന് മടക്കി വയ്ക്കുക. മടക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് ജസ്റ്റ് കുറച്ചുകൊണ്ട് ഇറക്കിയിട്ട് മടക്കി വെച്ചാൽ മതി. അപ്പോൾ വലത് വശത്ത് മടക്കി മറ്റേത് അതുപോലെ തന്നെ ഉള്ളിലേക്ക് കുറച്ചൊന്ന് ഇറക്കി വയ്ക്കുക. ശേഷം അവിടെ ബലത്തിൽ അമർത്തി വെച്ചാൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായിട്ടുണ്ട്? വാലും കൊമ്പിലുള്ള ഭാഗമായിട്ടാണ്. ഇനി താഴത്തേക്ക് നിൽക്കുന്ന ഭാഗം നേരെ നിവർത്തി മുകളിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ അവിടെ മടക്ക് നിവർന്ന് നിൽക്കുന്നതായിട്ട് കാണാം. നമ്മൾ മടക്കിയിട്ടാണ് താഴത്തേക്ക് വെച്ചിട്ടുള്ളത്. അത് നേരെ മുകളിലേക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടും ചെറുതായിട്ട് വരുന്നതാണ് ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് നിവർത്തി വെച്ചിട്ടുള്ളത്. നേരത്തെ നമുക്ക് പക്ഷിയുടെ കൊക്ക് നിർമ്മിക്കാം. അത് ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചാൽ അവിടെ ഭംഗിയായ കൊക്കായി മാറും. പല നിറത്തിലുള്ള പേപ്പർ ഉപയോഗിച്ച് നിർമ്മിക്കുമ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരുപാട് പക്ഷികളെ നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കുക, അത് മടക്കണമെന്നില്ല. വിരലിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കി വെച്ചത്. കാരണം അവിടെ അടയാളം വരുന്ന രീതിയിൽ നന്നായിട്ട് മടക്കി കഴിഞ്ഞാൽ ചെറുത് ഇതുപോലെ ഒരു വർഷം ലഭിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് മടക്കേണ്ടതായിട്ട് ഇല്ല എന്ന് സൂചിപ്പിക്കുന്നു. ശേഷം നമ്മളൊരു കണ്ണ് വരച്ചു കൊടുക്കാം. രണ്ട് വശത്തും കണ്ണ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ഷിയുടെ വർക്ക് കഴിഞ്ഞ് നമുക്ക് പക്ഷി ഒന്ന് പറത്തു നിൽക്കും. ശ്രദ്ധിക്കുക, കഴുത്തിൻ്റെ കുറച്ച് താഴെ ഭാഗത്താണ് അത് പിടിക്കേണ്ടത്. അതുപോലെ വാലിൻ്റെ
താഴത്തോ മുകളിൽ എവിടെയാണെങ്കിൽ നമുക്ക് പിടിക്കാവുന്നതാണ്. പറക്കുന്ന ഒരു പക്ഷിയായി അത് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ പല നിറത്തിലുള്ള പേപ്പറുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുക. സംശയമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി സമയം കുറച്ചിട്ട് കുറച്ച് വേഗതയിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിട്ട് അത് തുടർച്ചയായിട്ട് അതുകൂടി കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്നതാണ്. പേപ്പർ കൊണ്ട് പക്ഷികളെ പോലെ തന്നെ മറ്റു പല രൂപങ്ങളും നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഒറിഗാമിയിൽ പേപ്പർ കൊണ്ട് വ്യത്യസ്ത രൂപങ്ങൾ നിർമ്മിക്കുന്ന വീഡിയോകൾ നിങ്ങൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട ഏവർക്കും നന്ദി.